പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ത്യൻ ജനതയ്ക്ക് ദൈവത്തെ പോലെയാണ്. ഇത് പറയുമ്പോൾ ചിലർ പരിഹസിക്കും. ഡബിൾ എഞ്ചിൻ സർക്കാർ ഭരിക്കുന്ന യു പിയിലെ കാര്യം മാത്രം ഒരു ഉദാഹരണമായി പറഞ്ഞാൽ മതിയാകും. മാഫിയ ഡോണുകൾ അടക്കി ഭരിച്ചിരുന്ന സംസ്ഥാനത്ത് അവർ അനധികൃതമായി കൈയടക്കി വെച്ചിരുന്ന കോടികളുടെ സ്വത്തുക്കൾ സർക്കാർ പിടിച്ചെടുത്തു. അതിൽ തന്നെ കോടികൾ വിലമതിക്കുന്ന ഭൂമിയും ഉണ്ടായിരുന്നു. കൊല്ലപ്പെട്ട ആതിഖ് അഹമ്മദ് എന്ന മാഫിയ തലവന്റെ പക്കൽ നിന്നും കണ്ടുകെട്ടിയ ഭൂമിയിൽ ഇന്ന് സാധാരണക്കാർക്കായി ഫ്ളാറ്റുകൾ ഉയരുകയാണ്. അതുകൊണ്ട് തന്നെ സാധാരണക്കാർക്ക് യോഗിയും മോദിയുമെല്ലാം ദൈവത്തിന് സമമാണ്. ജനങ്ങളെ സേവിക്കാൻ ജനങ്ങൾ തിരഞ്ഞെടുത്തവർ അവരുടെ കടമകൾ കൃത്യമായി നിറവേറ്റുമ്പോൾ ഇത് സ്വാഭാവികം. വീണ്ടും പ്രധാനമന്ത്രി ആവാസ് യോജനയിലൂടെ 3 കോടിയിലധികം ഗുണഭോക്താക്കൾക്ക് വീട് നിർമ്മിച്ച് നൽകിയിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. ഗ്രാമങ്ങളിലും നഗരങ്ങളിലുമായുമാണ് ദരിദ്രരായ ഭവനരഹിതർക്ക് വീടുകൾ നിർമ്മിച്ചു നൽകിയത്. പ്രധാനമന്ത്രി ആവാസ് യോജന പദ്ധതി ഗ്രാമങ്ങളിലും നഗരങ്ങളിലുമായാണ് കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്നത്. ഇത്തരം പദ്ധതികൾ സമയബന്ധിതമായി പൂർത്തീകരിക്കുന്നതിനും കൈമാറ്റം ചെയ്യുന്നതിനും സർക്കാർ പ്രത്യേകം ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നു. കഴിഞ്ഞ ദിവസവും ഗുജറാത്തിൽ 19,000 വീടുകളുടെ നിർമ്മാണമായിരുന്നു പൂർത്തീകരിച്ചത്. ഏപ്രിലിൽ ദേശീയ പഞ്ചായത്ത് രാജ് ദിനത്തിൽ രേവ സന്ദർശിച്ച പ്രധാനമന്ത്രി 4 ലക്ഷം ഗുണഭോക്താക്കൾക്കായിരുന്നു വീടുകളുടെ താക്കോൽ കൈമാറിയതെന്നതും ശ്രദ്ധേയമാണ്. 2021 ഒക്ടോബറിൽ ഉത്തർപ്രദേശിലെ 75 ജില്ലകളിലായി 75,000 ഗുണഭോക്താക്കൾക്ക് വീട് നിർമ്മിച്ചു നൽകി. 2015 ജൂൺ 25 പ്രധാനമന്ത്രി ആവാസ് യോജന പദ്ധതി ആരംഭിച്ചത്. വാട്ടർ കണക്ഷൻ, ശൌചാലയം, വൈദ്യുതി ഉൾപ്പെടെയുള്ള അടിസ്ഥാന സൗകര്യമുള്ള വീടുകളാണ് പദ്ധതിയിലൂടെ നിർമ്മിച്ചു നൽകിയിരിക്കുന്നത്. ഇത് കേന്ദ്രത്തിന്റെ ഒരു പദ്ധതി മാത്രമാണ്. ജനങ്ങളുടെ ക്ഷേമത്തിനായി വിവിധ പദ്ധതികളാണ് മോദി സർക്കാർ ആവിഷ്കരിച്ചിരിക്കുന്നത്. പലരും അത് സ്വന്തം പേരിലാക്കി ക്രെഡിറ്റ് സ്വന്തമാക്കാൻ മത്സരിക്കുമ്പോഴും യഥാർത്ഥ നായകനെ ജനങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് ജനക്ഷേമം വിലയിരുത്തി താനും നിങ്ങളിൽ ഒരാളാണെന്ന് മനസ്സിലാക്കി കൊടുക്കുമ്പോൾ, വാക്കുകളിലൂടെ മാത്രമല്ല പ്രവൃത്തിയിലും അത് വെളിവാക്കുമ്പോൾ, നരേന്ദ്രമോദിയെ ജനങ്ങൾ ദൈവമായി കാണുന്നതിൽ തെറ്റു പറയാൻ എതിരാളികൾക്കും കഴിയില്ലെന്നതാണ് വാസ്തവം.